വെൽക്കം ടു അവർ ന്യൂ വീഡിയോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു പട്ടിക്കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുഞ്ഞിനെയോ പട്ടിക്കുഞ്ഞിനെയോ ആരോഗ്യമായിട്ട് അവർക്ക് ആവശ്യത്തിനുള്ള സപ്ലിമെൻ്റ് എല്ലാം കൊടുത്ത് ആരോഗ്യത്തോടെ കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് സപ്ലിമെൻറ്റ് വളരെ ചുരുക്കമായിട്ട് വളരെ വിലക്കുറവിൽ നമുക്ക് അവർക്ക് നൽകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ആയുർവേദിക് പ്രോപ്പർട്ടി മെഡിസിനാണ്. ഹിമാലയയുടെ ഇമ്മ്യൂണോൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ആയുർവേദിക് പ്രോപ്പർട്ടി മെഡിസിൻ ആയതുകൊണ്ട് നാച്ചുറലാണ് അപ്പോൾ ഇതൊരു ആയുർവേദിക് പ്രോപ്പർട്ടി മെഡിസിൻ ആയതുകൊണ്ട് നമുക്കൊന്നും കൊണ്ട് പേടിക്കാനില്ല. നിങ്ങൾക്ക് ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് നാച്ചുറലായിട്ടുള്ള ഇലകളിൽ നിന്നും മറ്റ് കായ്കളിൽ നിന്നൊക്കെയാണ് ആയുർവേദിക് മെഡിസിൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് നാച്ചുറലാണ്, സേഫുമാണ്. അപ്പോൾ ഹിമാലയയുടെ ഈ ബോട്ടിലിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ml മെഡിസിനാണ്. 100 ml 130 റുപ്പീസാണ് ഇവർ പറയുന്നത്. ഇത് ക്യാറ്റിനും ഡോഗിനും ഒരുപോലെ തന്നെ കൊടുക്കാം. ഡോസേജിന് മാത്രമേ ഒരു വ്യത്യാസം വരുത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാവുന്ന മരുന്നാണ്. കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പോലെ ഇത് കൊടുക്കാം. അതുപോലെ പട്ടിക്കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഫാഗോസൈറ്റോസിസ് എൻഹാൻസ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി കുറച്ച് ബാക്ടീരിയാസ് ഉണ്ടല്ലേ, നമ്മുടെ ശരീരത്തിൽ നല്ല കുറച്ച് ബാക്ടീരിയാസ് ഉണ്ട്. അവരാണ് നമ്മുടെ അകത്ത് എല്ലാ കുറേ പാത്തോജൻസിനെയും നമ്മുടെ പുറത്തുനിന്ന് വരുന്ന കുറേ ഫോറിൻ ബോഡീസ് ഉണ്ടല്ലോ, കുറേ കീടാണുക്കൾ പോലെ, അവരെയൊക്കെ കഴിക്കാനും അവരെയൊക്കെ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട്, അതായത് അവരെയൊക്കെ നശിപ്പിച്ച് കളയാനുമായിട്ട് ഉള്ള കുറച്ച് ബാക്ടീരിയസിനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഇമ്മ്യൂണോൾ ഹെൽപ്പ് ചെയ്യും. ഫാഗോസൈറ്റോസിസിനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. ഞാൻ കൊടുക്കുന്നതെന്ന് നോക്കാം. ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഞാൻ ആദ്യം പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. പാല് കട്ടിയായിട്ടല്ല. ഡോഗിന് എപ്പോഴും കൊടുക്കുമ്പോൾ ഡൈജഷന് പ്രശ്നം വരുന്നതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കൂട്ടി ലൂസാക്കിയിട്ട് കൊടുക്കാം. ഈ കൗ മിൽക്ക് അത്ര നല്ലതല്ല പൊതുവെ, അതുകൊണ്ട് പാല് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് ഡൈജഷന് പ്രശ്നം വരാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ വെള്ളം ആഡ് ചെയ്തിട്ട് ലൂസാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ആ തിളച്ച പാല് ഒരു പാത്രത്തിലേക്ക്, അവരുടെ എന്ത് പാത്രമാണോ നമുക്ക് കൊടുക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി, ഈ ഔൺസ് ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും 1/2 ounce 1/4 ounce അപ്പുറത്ത് തന്നെയായിട്ട് ഡ്രോപ്സ് എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് 1/4 ounce എന്ന് പറയുന്നത് 2 ഡ്രോപ്പാണ്. അങ്ങനെ എത്ര ഡ്രോപ്പാണെന്നുള്ളത് അവിടെ അതിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ML ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ML ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഔൺസ് ഗ്ലാസ്സോ അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കപ്പ് സിറപ്പൊക്കെ എടുക്കണ ചെറിയ ഇതിൽ 1 ml 2 ml അങ്ങനെ നോക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അളന്നെടുക്കാം ഔൺസ് ഗ്ലാസ് ഇല്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഔൺസ് ഗ്ലാസ്സിൻ്റെ 1/4 ml, അതായത് 2 ഡ്രോപ്പാണ് എടുത്തിരിക്കുന്നത്. ആ 2 ഡ്രോപ്പ് ഞാൻ ഈ എടുത്തു വെച്ച തണുത്ത പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തതിന് അവർ നല്ലോണം ഇൻടേക്ക് ചെയ്തോളൂ. അവർക്ക് ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ അത് കുടിക്കാൻ മടിയോ അങ്ങനെ ഒന്നും കാണിക്കില്ല. ഇതിനൊരു പ്രത്യേക അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണിത്. പൊതുവെ അതിൻ്റെ സ്മെല്ലും ഏകദേശം ഒരു ചോക്ലേറ്റ് സ്മെല്ലാണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടായിക്കൊന്നും ഉണ്ടാവില്ല. അവർ കുടിക്കാനും മടിയൊന്നും കാണിക്കില്ല. നമ്മൾ പുറകെ നടന്ന് കുടിപ്പിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അവർ കുടിച്ചോളും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവർ കുടിക്കണതും എല്ലാം.